ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ഈ വീഡിയോയിൽ പ്ലസ് ടുവിൻ്റെ ബിസിനസ് സ്റ്റഡീസിൻ്റെ ബാക്കി ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. പ്ലസ് ടുവിലെ ബിസിനസ് സ്റ്റഡീസിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ട് ചർച്ച ചെയ്തായിരുന്നു. അതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. കാണാത്തവരെന്ത് അതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നതാണ്. നമ്മൾ പ്ലസ് ടുവിനകത്ത് ബിസിനസ് സ്റ്റഡീസിൽ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്തായിരുന്നു? മാനേജ്മെൻറ്റിൻ്റെ സ്വഭാവവും പ്രാധാന്യവും. അതാണ് ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എടുത്ത് കാണണം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എന്ത് ഷെയർ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. ക്ലാസ് ഉപകാരപ്രദമാകുന്നെങ്കിൽ എന്ത് ചെയ്യാവുന്ന ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്ത് ചെയ്യാവുന്ന കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഭാഗത്തേക്ക് പോകാം. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഫസ്റ്റ് ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നോക്കാനുള്ളത് എന്താ വെച്ചാൽ മാനേജ്മെൻറ്റ് തലങ്ങളാണ്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയും. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് തലങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും 3 തലങ്ങളാണ് ഇതിലുള്ളത്, മാനേജ്മെൻറ്റിലുള്ളത്. നോക്കാം നമുക്ക്. മാനേജർമാർ വഹിക്കുന്ന പദവിയുടെയും ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാനേജ്മെൻറ്റിനെ താഴെ പറയുന്ന 3 തലങ്ങളായി വേർതിരിക്കാം. അപ്പോൾ 3 തലങ്ങളായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് മാനേജ്മെൻറ്റിനെ തരം തിരിച്ചിട്ടുള്ളത്. അപ്പോൾ 3 ലെവൽസ് ഉണ്ട്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ 3 ലെവൽസാണുള്ളത്. ഒരു ഒന്നാമത് ഭാഗം പറയുന്നത് നമ്മൾ ഉന്നതതല മാനേജ്മെൻറ്റ്, അതായത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയും. രണ്ടാമത്തത് മധ്യതല മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയും. മൂന്നാമത്തത് കീഴ്തല മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ, കീഴ്തല മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. അതിൽ ടോപ്പ് ലെവലിൽ വരുന്നത് ആരൊക്കെയാണെന്നുള്ള ഭാഗമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ എന്ത് ചെയ്യുന്നത്, പഠിച്ചു വെക്കുക. വളരെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് എക്സാമിൻ്റെ സമയത്ത് വളരെ ഉപകാരപ്പെടുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഉന്നതതല മാനേജ്മെൻറ്റിൽ ആരൊക്കെ വരുന്നുണ്ട് നോക്കുക. ഡയറക്ടർ ബോർഡ്, ചീഫ് എക്സിക്യൂട്ടീവ്സ് അല്ലേ. അതായത് ഉന്നതതല മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന, അല്ലാതെ ഓണേഴ്സ് എന്ന രീതിയിൽ നമുക്കത് മറ്റു രീതിയിൽ പറയാം. ഓണർമാരെന്ത് ചെയ്യാം, നമുക്ക് മറ്റു രീതിയിൽ ഇവരെ പറയാം. രണ്ടാമത് ഭാഗം പറയുന്നത് മധ്യതല മാനേജ്മെൻ്റ് ആണ്. മധ്യതല മാനേജ്മെൻറ്റ് ആരൊക്കെ വരുന്നുണ്ട്? ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരും ബ്രാഞ്ച് മാനേജർമാരും. ആരൊക്കെയുണ്ട്? ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണ് നമുക്കറിയില്ല. ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, ഇപ്പോൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ ഹെഡ് ഉണ്ടാവും അല്ലേ, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടുത്തെ ഹെഡ് ഉണ്ടാവും. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും. ഇപ്പോൾ അക്കൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ സ്ഥാപനങ്ങളിൽ ഉണ്ടാവും. അവിടെ ഉണ്ടാവുന്ന ഹെഡുകളെ പറയുന്നതാണ് മധ്യതല മാനേജ്മെൻറ്റ് ആയിട്ട് വരുന്നത്. ബ്രാഞ്ച് മാനേജർമാർ, ഓരോ ബ്രാഞ്ച് സ്ഥാപനങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും എന്ത് ചെയ്തു, ഒരു ബ്രാഞ്ച് ഇട്ടു, അവിടുത്തെ മാനേജറെ നമുക്ക് എന്താ പറയുക, മധ്യതല മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് കീഴ്തല മാനേജ്മെൻ്റ് ആണ്. അതായത് സൂപ്പർവൈസർമാർ, സൂപ്രണ്ടന്മാർ, സെക്ഷൻ ഓഫീസർമാർ ഇവരൊക്കെയാണ് എന്ത് കീഴ്തല മാനേജ്മെൻറ്റിൽ ഉണ്ടാകുന്നത്, ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ 3 തരം ഈ 3 ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കാം. ഇനി ഇവരെ കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, താഴെ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ നോക്കുന്നത് ഉന്നതതല മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്നുള്ള ഭാഗമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നോക്കാം. നമ്മൾ കമ്പനി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, മാനേജിംഗ് ഡയറക്ടർ, ചെയർമാൻ തുടങ്ങി അധികാര ശ്രേണിയുടെ ഏറ്റവും തലപ്പത്തുള്ളവർ ഉൾപ്പെടുന്നതാണ് ഉന്നതതല മാനേജ്മെൻറ്റ് കേട്ടോ. അതായത് ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മാനേജ് ചെയ്യുന്ന ആളുകളാണ് ആര്, ഈ ഉയർന്ന തല മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ടോപ്പ് ലെവൽ മാനേജേഴ്സ് ആയിട്ട് അറിയപ്പെടുന്നത്. നമുക്ക് എന്താണ് പറഞ്ഞത്, കമ്പനി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അല്ലേ, അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടർ തുടങ്ങി അധികാര ശ്രേണിയുടെ ഏറ്റവും തലപ്പത്തുള്ളവർ അല്ലേ. ഏറ്റവും തലപ്പത്തുള്ളവർ ഉദ്ദേശിച്ച ഏറ്റവും ഉയർന്ന സ്ഥാനം. ചില സമയത്ത് ആരാവും, ഓണേഴ്സൊക്കെ ആവാട്ടോ. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളും നയങ്ങളും തീരുമാനിക്കുന്നത് ഈ തരത്തിലുള്ളവരാണ്. അതായത് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം തീരുമാനിക്കുന്നത് ആരാണ്, ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. എന്തെന്ന് മനസ്സിലാക്കി വെക്കാം. സ്ഥാപനത്തിൻ്റെ എന്ത് ലക്ഷ്യമാണോ വേണ്ടതില്ല. അപ്പം നമ്മൾ പറയുകയാണ് ഓരോ വർഷവും വെക്കുന്ന അല്ലെങ്കിൽ ലോങ് ടേം പ്ലാനുകളൊക്കെ ഉണ്ടാവും അല്ലെ. ലോങ് ടേം പ്ലാൻ കുറച്ച് നമ്മൾ പഠിക്കുന്ന, അതായത് സ്ഥാപനത്തിന് ഒരു 10 വർഷത്തേക്ക് എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ 10 വർഷത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, നേടിയിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ് എന്ത് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം അല്ല. അങ്ങനെ വരുന്ന ലോങ് ടേം പ്ലാനുകൾ അവിടെ ഉണ്ടാവും, ബിസിനസ്സിന് ഉണ്ടാവും. അത് തീരുമാനിക്കുന്ന ആരാണ്, ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. ബിസിനസ് പരിസ്ഥിതി അവലോകനം ചെയ്യുക, ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക,
പുറം ലോകവുമായി നല്ല ബന്ധം സ്ഥാപിക്കുക, താഴെ തലങ്ങളിലേക്ക് ആജ്ഞകളും നിർദ്ദേശങ്ങളും നൽകുക തുടങ്ങിയ തന്ത്രപ്രധാനമായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് ഉന്നതതല മാനേജ്മെൻറ്റാണ്. അതായത് ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരാണ്? ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. എന്തെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബിസിനസ് പരിസ്ഥിതി അവലോകനം ചെയ്യുക, ബിസിനസ്സിൻ്റെ പരിസ്ഥിതിയെക്കുറിച്ച് എന്തെന്ന് പഠിക്കുക, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും. അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ഒന്ന് സംഘടിപ്പിക്കുക. പക്ഷേ പുറം ലോകവുമായി നല്ല ബന്ധം സ്ഥാപിക്കുക അല്ലേ. അതായത് എന്ത് ചെയ്യുക? മറ്റുള്ളവരുമായിട്ട് അല്ലേ, കമ്പനിയും അതുപോലെ തന്നെ പുറത്തുള്ളവരുമായിട്ട് എന്ത് ചെയ്യുക? നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ താഴെ തലങ്ങളിലേക്ക് ആജ്ഞകളും നിർദ്ദേശങ്ങളും നൽകൽ, ഇതൊക്കെ ആരുടെ ഡ്യൂട്ടിയാണ്? ഇങ്ങനത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരാണ് ചെയ്യുന്നത്? ഈ ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം അവരുടെ ഫംഗ്ഷൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ ഫംഗ്ഷൻസ് നമ്മൾ താഴെ എന്ത് ചെയ്യാം? നോട്ട് ചെയ്ത് പറയുകയാണ്. നോക്കാം നമുക്ക്. ഫംഗ്ഷൻസ് ആണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫംഗ്ഷൻസ് കേട്ടോ. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ തീരുമാനിച്ച് നൽകുന്നു, ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. പ്ലാനുകളും നയങ്ങളും തയ്യാറാക്കുന്നു, ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. ഡിപ്പാർട്ട്മെൻ്റൽ മേധാവികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു, കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നു. ഇതൊക്കെ ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. മധ്യതലത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എക്സിക്യൂട്ടീവുകളെ നിയമിക്കുന്നുണ്ട്, അതായത് മിഡിൽ ലെവൽ മാനേജേഴ്സിനെ നിയമിക്കുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. അപ്പോൾ തന്നെ വിവിധ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്, സ്ഥാപനത്തിലെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത് ആരാണ്? ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. അപ്പോൾ തന്നെ സ്ഥാപനത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നിയന്ത്രണം നിർവഹിക്കുന്നുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും നിയന്ത്രിക്കുന്ന ആരാണ്? ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. സ്ഥാപനത്തിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളും പല ഭാഗങ്ങളും ഉണ്ടാവും, ഭാഗത്തിലെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജേഴ്സാണ്. അതുപോലെ തന്നെ പുറം ലോകവുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു അല്ലേ. നമ്മൾ നേരത്തെ എക്സ്പ്ലനേഷനിൽ പറഞ്ഞ ഭാഗങ്ങളാണ്, പക്ഷേ ഫംഗ്ഷൻസ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ബിസിനസ്സിൻ്റെ പുറത്തുള്ളവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കില്ല. അപ്പോൾ നമ്മളെ സപ്ലയേഴ്സ് ഉണ്ടാവും അല്ലേ, നമുക്ക് സാധനങ്ങൾ തരുന്ന ആളുകൾ നമ്മളെന്ന് പറയുന്നത് നമ്മളെ സപ്ലയേഴ്സായിട്ട് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ടാവും. അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന ആരാണ്? ഈ ടോപ്പ് ലെവൽ മാനേജേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവരെന്ത് ചെയ്യുക? നമ്മൾ അവരുടെ ഫംഗ്ഷൻസ് ആയിട്ട് എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കുക, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കണം കേട്ടോ. ഇനി നമ്മൾ അടുത്ത ലെവലാണ് നോക്കുന്നത്, മധ്യതല മാനേജ്മെൻറ്റ്, അതായത് മിഡിൽ ലെവൽ മാനേജ്മെൻ്റ് ആണ് അടുത്തത് നമ്മൾ നോക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരും ബ്രാഞ്ച് മാനേജർമാരും ഉൾപ്പെടുന്ന മാനേജ്മെൻറ്റ് തലമാണ് ഇത്. അതായത് ആയിരിക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ആ ലെവൽസിനകത്ത് നമ്മൾ ത്രികോണം വരച്ച് കാണിച്ചെന്നില്ല, അതിനകത്തുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരും ബ്രാഞ്ച് മാനേജർമാരും പറഞ്ഞല്ലോ, അവരുൾപ്പെടുന്ന ഭാഗമാണിത് ഈ മധ്യതല മാനേജ്മെൻറ്റ്. ഉന്നതല മാനേജ്മെൻറ്റിനെയും കീഴ്തല മാനേജ്മെൻറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് ഇത്. അതായത് ടോപ്പ് ലെവൽ മാനേജേഴ്സിനെയും ലോവർ ലെവൽ മാനേജേഴ്സിൻ്റെയും ഇടയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ രണ്ടാളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടാണ് ആര് വർക്ക് ചെയ്യുന്നത്? ഈ മിഡിൽ മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കുക, ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കുക, റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഉന്നതതല മാനേജർമാർക്ക് നൽകുക, കീഴ്തലങ്ങളിലേക്ക് ആജ്ഞകളും നിർദ്ദേശങ്ങളും നൽകുക, കാര്യനിർവഹണത്തിനായി കീഴ്തല മാനേജർമാരെ പ്രചോദിപ്പിക്കുക തുടങ്ങിയ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് മധ്യതല മാനേജ്മെൻറ്റാണ്. അതായത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്? ഉന്നതതല മാനേജ്മെൻറ്റ് തീരുമാനങ്ങൾ എന്ത് ചെയ്യുക? നടപ്പാക്കുക അല്ലേ. അവർ പറഞ്ഞുള്ള തീരുമാനം എന്ത് ചെയ്യാം? നടപ്പാക്കണം. അവർ കാര്യം പറയും, അത് ആര് നടപ്പാക്കണം? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ത് ചെയ്യും? നടപ്പാക്കണം. അപ്പോൾ തന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കുക അല്ലേ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അതിൻ്റേതായ പ്ലാനുകൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം? നടപ്പാക്കുക. അപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി എന്ത് ചെയ്യുക? ഉന്നതതല മാനേജ്മെൻറ്റുമാർക്ക് നൽകുക അല്ലേ. റിപ്പോർട്ടുകൾ തയ്യാറാക്കുക ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും റിപ്പോർട്ട് തയ്യാറാക്കി അത് എന്ത് ചെയ്യും? ടോപ്പ് ലെവൽ മാനേജർമാർക്ക് നൽകണം. അതുപോലെ തന്നെ കീഴ്തലങ്ങളിലേക്ക് ആജ്ഞകളും നിർദ്ദേശങ്ങളും നൽകുക അല്ലേ. കീഴ്തലങ്ങളിലേക്ക് എന്ത് ചെയ്യുക? ആജ്ഞകളും നിർദ്ദേശങ്ങളൊക്കെ നൽകുക. അപ്പോൾ തന്നെ കാര്യനിർവഹണത്തിനായി കീഴ്തല മാനേജർമാരെ പ്രചോദിപ്പിക്കൽ, അവർക്ക് വേണ്ടല്ലേ. ഇപ്പോൾ ലോവർ ലെവൽ മാനേജേഴ്സിനെ എന്ത് ചെയ്യുക? മോട്ടിവേറ്റ് ചെയ്യുന്ന ആരാണ്? ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റാണ് കേട്ടോ. ഇതൊക്കെയാണ് എന്ത് അവർ ചെയ്യുന്ന ചില ധർമ്മങ്ങൾ. ഇവർ മനസ്സിലാക്കി വെക്കുക. ആരെങ്കിലും അവിടെ ഉണ്ടാവുക? ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരും ബ്രാഞ്ച് മാനേജർമാരാണ് ഉണ്ടാവുക. എന്ത് ചെയ്യുന്നത് മനസ്സിലാക്കി വെക്കുക. ഉന്നതതല മാനേജ്മെൻറ്റിൻ്റെയും കീഴ്തല മാനേജ്മെൻറ്റിൻ്റെയും ഇടയിലുള്ള ഒരു കണ്ണിയായിട്ടാണ് ആര് വർക്ക് ചെയ്യുന്നത്? ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് വർക്ക് ചെയ്യുന്നത്. ഇനി അവരുടെ ഫംഗ്ഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒന്ന് പോയിൻ്റാക്കി പറയുന്നുണ്ട്. നോക്കൂ, എന്താണ് ഫങ്ഷൻസ് ഓഫ് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് നോക്കുന്നു.
ഉന്നതതല മാനേജ്മെൻറ്റ് കൈക്കൊണ്ട നയപരമായ തീരുമാനങ്ങൾ നടപ്പാക്കുക. അല്ലേ, അതായത് ടോപ്പ് ലെവൽ മാനേജേഴ്സ് തീരുമാനിച്ചിട്ടുള്ള ആ തീരുമാനങ്ങളുണ്ടല്ലോ അത് നടപ്പിലാക്കുന്ന ആരാണ്? ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റാണ്. അപ്പോൾ അതിന് ഉന്നതതല മാനേജ്മെൻറ്റ് നിശ്ചയിച്ച നയങ്ങൾ കീഴ്ത്തലങ്ങളിലേക്കുള്ളവരെ അറിയിക്കുക. അതായത് കീഴ്ത്തല മാനേജർമാരിലേക്ക് എന്ത് ചെയ്യുക? ഉന്നതതല മാനേജ്മെൻറ്റിൻ്റെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുക. അല്ലേ, അതാരാണ്? ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റാണ് അത് പറയുന്നത്. നെക്സ്റ്റ് പറയാം, തങ്ങളുടേതായ ഡിപ്പാർട്ട്മെൻറ്റ് നിർവഹിക്കേണ്ടതായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് പറയുകയാണ്, കീഴ്ത്തല മാനേജർമാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക. അല്ലേ, അതായത് ലോവർ ലെവൽ മാനേജേഴ്സിന് വേണ്ട നിർദ്ദേശങ്ങൾ, അതായത് അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും അറിയേണ്ടതായിട്ടുള്ള വിവരങ്ങളോ അല്ലെ ചില ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നൽകുന്നവരാണ് മധ്യതല മാനേജ്മെൻറ്റാണ്. നെക്സ്റ്റ് മനസ്സിലാക്കുക, ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരുടെ ജോലി നിർവഹണം വിലയിരുത്തുകയും ആവശ്യമെങ്കിൽ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും അവിടുത്തെ തൊഴിലാളികളുടെ ജോലിയിൽ അല്ലേ, അതായത് അവരുടെ ജോബ് എങ്ങനെയാണ് അവർ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ടോ, പറഞ്ഞ പോലെ അല്ല ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അതിന് തിരുത്തൽ നടപടികൾ ചെയ്യണം. അതാരാണ്? ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റാണ് അത് ചെയ്യുന്നത്. നെക്സ്റ്റ് പറയുന്നത്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ഉന്നതതല മാനേജ്മെൻറ്റിന് റിപ്പോർട്ട് നൽകുക. സ്ഥാപനത്തിൻ്റെ പൊതുവായ ലക്ഷ്യം നേടുന്നതിന് മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളുമായി സഹകരിക്കുക. ഇത് എന്താണ്? മധ്യതല മാനേജ്മെൻറ്റിൻ്റെ ഒരു ഫംഗ്ഷനാണ്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയും അവിടെയുള്ള മാനേജർമാർ എന്ത് ചെയ്യണം? മധ്യതല മാനേജർമാർ എന്ത് ചെയ്യണം? റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആർക്ക് കൊടുക്കണം? ഉന്നതതല മാനേജ്മെൻറ്റിന് നൽകണം. ഇത് മാത്രമല്ല, അത് നൽകിയാൽ മാത്രം പോരാ, സ്ഥാപനത്തിൻ്റെ പൊതു ലക്ഷ്യമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലക്ഷ്യം നേടിയാൽ മതിയോ? പറ്റൂല. സ്ഥാപനത്തിൻ്റെ പൊതു ലക്ഷ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒരു കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണം. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്ന് വിചാരിക്കാം. പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലൊരു കോർഡിനേറ്റ് ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? പർച്ചേസ് ചെയ്ത സാധനം അവരവിടെ വെച്ചു, ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കണില്ല, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? പ്രൊഡക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യണം? അവരുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണം. അല്ലെ, അഡ്ജസ്റ്റ്മെൻറ്റ് എന്നല്ല, അടുത്ത് അവർ സാധനം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക തന്നെ വേണം. അല്ലെ, എന്നാലും അവിടെ പ്രൊഡക്ഷൻ നടക്കുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിൽ എന്ത് ചെയ്യണം? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോർഡിനേഷൻ ഒരു കോപ്പറേഷൻ വേണം എന്നുള്ള ഭാഗമാണ് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത്, മെച്ചപ്പെട്ട കാര്യനിർവഹണത്തിനായി കാതലായ മാനേജർമാരെ കീഴ്ത്തല മാനേജ്മെൻറ്റാണ് കേട്ടോ, കീഴ്ത്തല മാനേജർമാരെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അതായത് മെച്ചപ്പെട്ട കാര്യനിർവഹണത്തിനായി കീഴ്ത്തല മാനേജർമാരെ, അതായത് താഴെ തലത്തിലുള്ള ലോവർ ലെവൽ മാനേജേഴ്സിന് എന്ത് ചെയ്യുക? ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ആരാണ്? ഈ മധ്യതല മാനേജ്മെൻറ്റാണ്, അല്ലെങ്കിൽ ഈ മിഡിൽ ലെവൽ മാനേജേഴ്സാണ്. അപ്പോൾ അവരുടെ ഫങ്ഷൻസ് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ലോവർ ലെവൽ മാനേജ്മെൻറ്റാണ്. കീഴ്ത്തല മാനേജ്മെൻറ്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഫോർമാൻമാർ, സൂപ്പർവൈസർമാർ, അക്കൗണ്ട്സ് ഓഫീസർമാർ, സെയിൽസ് ഓഫീസർമാർ തുടങ്ങിയ ജീവനക്കാർ ഉൾപ്പെടുന്ന മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള മാനേജ്മെൻറ്റ് തലമാണ് ഇത്. അതായത് ഈ ആൾക്കാരൊക്കെ പെടുന്ന, അതായത് ഫോർമാന്, സൂപ്പർവൈസർമാർ, അക്കൗണ്ട് ഓഫീസർമാർ, സെയിൽസ് ഓഫീസർമാർ, അങ്ങനെയുള്ള സൂപ്പർവൈസർമാരൊക്കെ പെടുന്ന ഈ ഒരു ഭാഗമാണെന്ത്? കീഴ്ത്തല മാനേജർമാരായിട്ട് അറിയപ്പെടുന്നത്. മേൽനോട്ട മാനേജ്മെൻറ്റ് അഥവാ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്നും ഇതിനെ അറിയപ്പെടുന്നു. അപ്പോൾ മനസ്സിലാക്കി വെക്കുക, ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കീഴ്ത്തല മാനേജ്മെൻറ്റാണ്, അല്ലെങ്കിൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റാണ്. അപ്പോൾ ചില സമയത്ത് ചോദിച്ചിട്ടുണ്ട്, ഏത് മാനേജ്മെൻറ്റാണ് ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്ന് അറിയപ്പെടുന്നത്? മനസ്സിലാക്കി വെക്കുക, അതേതാണ്? അല്ലെ, ഓപ്പറേഷൻസൊക്കെ നടക്കുക, അതായത് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന എവിടെയാണ്? ഏറ്റവും താഴെ തലത്തിലല്ലേ? ബിസിനസ് സ്ഥാപനത്തിൽ ഏറ്റവും താഴെ തലത്തിലല്ലേ ഓപ്പറേഷൻസൊക്കെ നടക്കുക, അല്ലെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ? ഓപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രവർത്തനങ്ങളൊക്കെ നടക്കുക അല്ലേ? അപ്പോൾ അവിടെ മനസ്സിലാക്കി വെക്കുക, അവിടുത്തെ മാനേജ് ചെയ്യുന്ന പ്രവർത്തനമാണത് ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ്. അതെവിടെയാണ്? ലോവർ ലെവൽ മാനേജ്മെൻ്റ് ആണ് കേട്ടോ. സ്ഥാപനത്തിലെ ദൈനംദിന ഉൽപ്പാദന വിതരണ പ്രവർത്തനങ്ങളെ പ്ലാൻ ചെയ്യുക, തൊഴിലാളികൾക്ക് ജോലികൾ ഏൽപ്പിച്ചു കൊടുക്കുക, മധ്യതല മാനേജ്മെൻറ്റ് നൽകുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുക, തൊഴിലാളികൾക്ക് പരിശീലനം നൽകുക, ഉൽപ്പാദന വിതരണ പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കുക, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, പരാതികൾ എന്നിവ മേലധികാരികളെ അറിയിക്കുക എന്നിവയാണ് കീഴ്ത്തല മാനേജ്മെൻറ്റ് പ്രധാന ചുമതലകൾ. അപ്പോൾ നമ്മൾ നേരത്തെ പോയിൻറ്റൈസ് ചെയ്ത് പറഞ്ഞ പോലെ ഇവിടെയും പോയിൻറ്റൈസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആര് ചെയ്യുന്നത്? കീഴ്ത്തല മാനേജർമാർ പ്രധാനമായിട്ടും ചെയ്യുന്നത്. എന്തൊക്കെയാണ്? സ്ഥാപനത്തിൽ ദൈനംദിന ഉൽപ്പാദന പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? പ്ലാൻ ചെയ്യുക.
സ്ഥാപനത്തിൽ ദൈനംദിന വർക്കുകളാണ് ആര് നോക്കുക, സൂപ്പർവൈസർമാർ നോക്കുക അല്ലേ. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം. തൊഴിലാളികൾക്ക് ജോലികൾ, ഇപ്പം സൂപ്പർവൈസർമാരല്ലേ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കുക. അപ്പോൾ എവിടെയാണ്, ലോവർ ലെവൽ മാനേജർമാരാണ് കേട്ടോ. അതായത് സൂപ്പർവൈസർമാരില്ലേ, നമ്മൾ ചില നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മേസ്തിരി എന്നൊക്കെ പറയും, നമ്മൾ മേസ്തിരിമാർ കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്യും, തൻ്റെ കീഴിലുള്ള തൊഴിലാളികൾക്ക് എന്ത് ചെയ്യും, ജോലി ഏൽപ്പിച്ചു കൊടുക്കും അല്ലെ. എന്നത് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് പരിശീലനം നൽകുക, ഉൽപ്പാദന വിതരണ പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കുക, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, പരാതികൾ എന്നിവ മേലധികാരികളെ അറിയിക്കുക. അതൊക്കെ ആരാ ചെയ്യുന്നത്, ഈ ലോവർ ലെവൽ മാനേജ്മെൻ്റ് ആണ് കേട്ടോ. ഇനി അവരുടെ പോയിന്റുകൾ, അവരുടെ ഫംഗ്ഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് പോയിന്റൈസ് ചെയ്ത് പറയുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് അവരുടെ ധർമ്മങ്ങൾ. ഒന്നാമത് നമുക്ക് എന്താണ്, അധികാരികൾ നിശ്ചയിച്ച ലക്ഷ്യത്തിൻ്റെ പരിധിയിൽ ഒതുങ്ങുന്ന വിധത്തിൽ ദൈനംദിന ഉൽപ്പാദനവും മറ്റു പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ദൈനംദിന പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. അധികാരികൾ നിശ്ചയിച്ചത് ഉദ്ദേശം എന്ന് വെച്ചാൽ സ്ഥാപനത്തിലെ മാനേജർമാർ അല്ല, ടോപ്പ് ലെവൽ മാനേജേഴ്സോ മിഡിൽ ലെവൽ മാനേജേഴ്സോ പറഞ്ഞിട്ടുള്ള ഒരു രീതിയുണ്ട്. ആ രീതിയിലൂടെ എന്ത് ചെയ്യുക, ദൈനംദിന പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് പറയാണ്, തൊഴിലാളികളിൽ ഓരോരുത്തർക്കും അവർ നിർവഹിക്കേണ്ട ജോലികൾ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ, തൊഴിലാളികൾക്ക് എന്ത് ചെയ്യുക, ജോലി ഏൽപ്പിച്ചു കൊടുക്കുക. നെക്സ്റ്റ് പറയുകയാണ്, ഓരോ മണിക്കൂറിലെയും പ്രവർത്തന ഫലം നിരീക്ഷിക്കുക അല്ലേ. സ്ഥാപനത്തിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള എന്ത് ചെയ്യുക, എങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, അവരെങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അത് മറ്റൊരു ഭാഗമാണ്, അല്ലെങ്കിൽ മറ്റൊരു ഫംഗ്ഷനാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ. നെക്സ്റ്റ് അതുപോലെ തന്നെ മേലധികാരികൾക്ക് ദൈനംദിന പ്രവർത്തന റിപ്പോർട്ട് നൽകില്ല. അപ്പോൾ മിഡിൽ ലെവൽ മാനേജേഴ്സിന് എന്ത് കൊടുക്കുക, ഡെയിലി പ്രവർത്തനത്തിൻ്റെ റിപ്പോർട്ടുകൾ എന്ത് ചെയ്യണം, കൊടുക്കുക. അതാരുടെ ഡ്യൂട്ടിയാണ്, ലോവർ ലെവൽ മാനേജേഴ്സിൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിന് എവിടെയെങ്കിലും എന്തെങ്കിലും പാളിച്ചകൾ കണ്ടാൽ ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുക അല്ലേ. അപ്പോൾ നമുക്കറിയാം അല്ലേ, അപ്പോൾ മേസ്തിരിമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, പറയും ഇന്നതല്ല അത് ഈ കോലത്ത് ചെയ്യും എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അതുതന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ലോവർ ലെവൽ മാനേജേഴ്സാണ് എന്ത് ചെയ്യുക, തൊഴിലാളികളെ അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, തെറ്റായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ശരിയാക്കേണ്ട ഡ്യൂട്ടി, അല്ലെങ്കിൽ അത് നന്നാക്കാനുള്ള ഡ്യൂട്ടി ആർക്കാണ്, ലോവർ ലെവൽ മാനേജേഴ്സിനാണ്. അതുപോലെ തന്നെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളുമായി വ്യക്തിപരമായ അടുത്ത ബന്ധം പുലർത്തുക. ഏറ്റവും നല്ല ബന്ധം പുലർത്താൻ ഏറ്റവും നല്ലതാരാണ്, ലോവർ ലെവൽ മാനേജേഴ്സാണ് ഏറ്റവും നല്ലത്. കാരണം സൂപ്പർവൈസർമാർ അവിടെ ഉണ്ടാവുക, അവരുമായിട്ട് നല്ല ബന്ധം ആർക്കുണ്ടാവും, സ്ഥാപനത്തെ തൊഴിലാളികൾക്കുണ്ടാവും. അതിന് ഏറ്റവും നല്ലത് ആര് തന്നെയാണ്, ഈ സ്ഥാപനത്തിലെ ലോവർ ലെവൽ മാനേജേഴ്സ് തന്നെയാണ്. നെക്സ്റ്റ് പോയിന്റ് പറയുന്നത്, മേധാവികൾ നിശ്ചയിച്ച പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നയപരമായ തീരുമാനങ്ങൾ നടപ്പാക്കുക എന്നുള്ളതാണ്. നയപരമായത് കേട്ടോ. അതായത് ടോപ്പ് ലെവൽ മാനേജേഴ്സും മിഡിൽ ലെവൽ മാനേജേഴ്സും ഒക്കെ പറഞ്ഞ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, അവരുടേതായ നയങ്ങളും നടപടികളൊക്കെ എന്ത് ചെയ്യുക, നടപ്പിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ചില നയങ്ങളോ നടപടികളൊക്കെ ആര് പറഞ്ഞിട്ടുണ്ടാവും, ടോപ്പ് ലെവൽ മാനേജേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും. അതെന്ത് ചെയ്യും, മിഡിൽ ലെവൽ മാനേജേഴ്സിന് പറയും. മിഡിൽ ലെവൽ മാനേജേഴ്സിൻ്റെ അത് ആരറിയിക്കും, ലോവർ ലെവൽ മാനേജേഴ്സിനെ അറിയിക്കും. എന്ത് ചെയ്യും, ആ നയങ്ങളും നടപടികളൊക്കെ എന്ത് ചെയ്യുക, നടപ്പിലാക്കുന്നത് ആരാണ്, ഈ ലോവർ ലെവൽ മാനേജേഴ്സാണ് കേട്ടോ. ഈ ഫങ്ഷൻസ് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കുക, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന മറ്റൊരു ഭാഗമാണ് മാനേജ്മെൻറ്റ് ധർമ്മങ്ങൾ, ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് നമ്മൾ ഇനി പറയുന്നത്. പ്രധാനമായിട്ടും ഇവിടെ 1, 2, 3, 4, 5 അല്ലെ, 5 ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നമുക്കൊരു 6 പഠിക്കാനുണ്ട്. 5 5 പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ആണ് അവിടെ ഉള്ളത്, നമുക്ക് മാനേജ്മെൻറ്റ് ധർമ്മങ്ങളിൽ ഉള്ളത്. 6 പഠിക്കാനുണ്ട്. 6 പഠിച്ചു വയ്ക്കണം, നന്നാവും കേട്ടോ. നോക്കാം നമുക്ക്. ഏതായാലും പ്രധാനപ്പെട്ട 5 നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്ത് നോക്കുന്നുണ്ട്. 6 നമ്മളിവിടെ നോക്കുന്നുണ്ട്. അതിനകത്ത് 5 നമ്മൾ എന്തുണ്ട്, ഓരോ ചാപ്റ്ററുകളായിട്ട് തന്നെ പറയുന്നുണ്ട്. പ്ലാനിങ്ങിൻ്റെ ചാപ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഓർഗനൈസിങ്ങിൻ്റെ, സ്റ്റാഫിങ്ങിൻ്റെത്, ഡയറക്റ്റിങ്ങിൻ്റെത്, കൺട്രോളിങ്ങിൻ്റെത്. അത് ഓരോ ചാപ്റ്ററുകളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ്, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യനിർവഹണത്തിനായി ഒരു മാനേജർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആണ് മാനേജ്മെൻറ്റ് ധർമ്മങ്ങളിൽ പെടുന്നത്. അവയിൽ പ്രധാനമായവ ചുവടെ ചേർക്കുന്നു. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മാനേജ്മെൻറ്റ് എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. മാനേജ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ മാനേജർമാരില്ലേ, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, അതൊക്കെ എന്താണ്, മാനേജ്മെൻ്റ് ആണ് അല്ലേ. അപ്പോൾ അതിലൊരുപാട് ഫങ്ഷൻസുകളുണ്ട്. അതിനകത്ത് ഒന്നാമതാണ് എന്ത്, പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആസൂത്രണം എന്ന് പറയും മലയാളത്തിൽ. ആസൂത്രണം ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്യുക. ഇന്നതിപ്പോൾ തുടങ്ങണം, ഇന്നതിപ്പോൾ അവസാനിക്കണം, ആര് ചെയ്യണം, എപ്പോൾ ചെയ്യണമൊക്കെ എന്ത് ചെയ്യുക, തീരുമാനിക്കുക. അതിന് സംഘാടനം മറ്റൊരു ഫങ്ഷനാണ്. സ്റ്റാഫിങ്, തൊഴിലാളികളെ കണ്ടെത്തുക മറ്റൊരു ഒരു ഫങ്ഷനാണ്.
അല്ലേ. ഡയറക്റ്റിങ് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത് മറ്റൊരു ഫംഗ്ഷനാണ്. നിയന്ത്രണം അല്ല, കൺട്രോളിങ് മറ്റൊരു ഫംഗ്ഷനാണ്. ഇനി ഇത് ഓരോന്നോരോന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, താഴെ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ വെച്ചാൽ പ്ലാനിങ് ആണ്. എന്താണ് പ്ലാനിങ്? അല്ലേ, ലക്ഷ്യ നിർവഹണത്തിനായി ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് അത് ആര്, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതാണ് പ്ലാനിങ് അഥവാ ആസൂത്രണം. അതായത് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അത് ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, അത് എപ്പോഴാണ് ചെയ്യേണ്ടത്, അല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കില്ല നമ്മളിപ്പോൾ. ഞാൻ എക്സാമ്പിൾ പറയാം. നമ്മൾ പ്ലാനിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടൂറ് പോകാൻ ഉദ്ദേശിക്കുകയാണ് നമ്മൾ, അല്ലേ. എപ്പോഴാണ് പോകേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്, ആരൊക്കെ കൂട്ടണം, അല്ലേ, ഏത് വണ്ടിയിലാണ് പോകേണ്ടത്, എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എപ്പോൾ തിരിച്ചെത്തണം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പ്ലാൻ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ചില ആൾക്കാരില്ലേ ഇപ്പോൾ ശനി ഞായറൊക്കെ ഫിക്സ് ചെയ്തിട്ട് പോകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ശനിയാഴ്ച രാവിലെ പോകുന്നു, ഞായറാഴ്ച വൈകുന്നേരം തിരിച്ചെത്തുന്ന പോലത്തിലാണ് പോകുന്നത്, ഇന്ന ഏരിയയിലേക്കാണ് പോകുന്നത്, ഇന്ന ആളുകളൊക്കെ ഉണ്ടാവണം, ഇന്ന ഭാഗത്ത് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്യും, എങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മുൻകൂട്ടി തീരുമാനിക്കാറ്. ചില സമയത്ത് അതേപോലെ തന്നെ നടന്നോളണമെന്നില്ല. ചിലത് പെർഫെക്റ്റ് ആയിട്ട് നടക്കും, ചിലത് പെർഫെക്റ്റ് ആയിട്ട് നടന്നോളണമെന്നില്ല. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ഏകദേശം എന്ത് ചെയ്യുന്നു, നമ്മളൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലേ. അതേപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യണം, ലക്ഷ്യം നിർവഹിക്കുന്നതിനായില്ലേ, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അല്ലേ എന്ത് ചെയ്യണം, അത് ആരാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ എന്ത് ചെയ്യുക, മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ് എന്ത് പ്ലാനിങ് ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് ഓർഗനൈസിങ് ആണ്. രണ്ടാമത്തെ ഫംഗ്ഷനായിട്ടുള്ള ഓർഗനൈസിങ് ആണ് പറയുന്നത്. സ്ഥാപനത്തിലെ സമാനമായ ജോലികളെ ഗ്രൂപ്പുകളാക്കുകയും ജീവനക്കാർക്കിടയിൽ അധികാര ഉത്തരവാദിത്തങ്ങളുടെ ബന്ധം സൃഷ്ടിക്കുകയും ഉൽപാദക ഘടകങ്ങളെ ശരിയായി പങ്കുവെക്കുകയും ചെയ്യുന്നതാണ് ഓർഗനൈസിങ് അഥവാ സംഘാടനം. അതായത് ഇവിടെ പറഞ്ഞു വെച്ചാൽ സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സംഘടിപ്പിക്കുക നമുക്കറിഞ്ഞൂടെ. അതായത് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം, അല്ലേ, പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, അല്ലെ, പല ആളുകളാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഓരോ ആളുകളുടെയും പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്ഥാപനത്തിന് ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അല്ലെ, ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ അതിനെ സംഘടിപ്പിച്ച് വെക്കുന്നു. നോക്കാം, നമുക്ക് സ്ഥാപനത്തിലെ സമാനമായ ജോലികളെ ഗ്രൂപ്പുകളാക്കുകയും, അല്ലേ, ഒരേ തരത്തിൽ ചെയ്യേണ്ട ജോലികൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗ്രൂപ്പുകളാക്കുന്നു. ജീവനക്കാർക്കിടയിൽ അധികാര ഉത്തരവാദിത്തങ്ങളുടെയും ബന്ധം സൃഷ്ടിക്കുകയും, അതായത് ഓരോരുത്തർക്കും എന്ത് ചെയ്യുന്നു, ഓരോ അധികാര ഉത്തരവാദിത്തങ്ങൾ നൽകുന്നു. ഉൽപാദക ഘടകങ്ങളെ ശരിയായി പങ്കുവെക്കുകയും ചെയ്യുന്നതാണ് ഓർഗനൈസിങ് അഥവാ സംഘാടനം. നമുക്ക് വേണ്ട സാധനങ്ങൾ, അല്ലെ, ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും. അത് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, അവർക്കൊക്കെ എന്ത് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, അല്ലേ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, അല്ലേ. നമ്മൾ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലേ. ആ പ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യുന്നു, സംഘടിപ്പിച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഓർഗനൈസിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് നോക്കുക, നമ്മൾ സ്റ്റാഫിംഗ് ആണ്. എന്താ സ്റ്റാഫിങ്? ജോലി ചെയ്യാൻ ആവശ്യമായവരുടെ യോഗ്യത നിർണ്ണയിച്ച് അവരെ കണ്ടെത്തി നിയമിക്കുകയും പരിശീലനം നൽകുകയും വേതനം നൽകി നിലനിർത്തുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് സ്റ്റാഫിങ്. മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളെ കണ്ടെത്തുക തന്നെ. നമ്മുടെ സ്ഥാപനത്തിലേക്ക് എന്ത് ചെയ്യുക, തൊഴിലാളികൾ വേണ്ടി വരും, അല്ലേ. അപ്പോൾ തൊഴിലാളികൾക്ക് ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, ഇന്ന രീതികൾ വേണം, ഇന്ന കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നൊക്കെ നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ പഠിച്ച ആളുകളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നമ്മൾ എന്ത് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പരസ്യം, ജോബ് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാറുണ്ട്, പരസ്യം കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആളുകളിലൂടെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ചോദിച്ചറിയാറുണ്ട്, അല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേതെങ്കിലും ലേബർ എക്സ്ചേഞ്ചുകൾ വഴി ആ തൊഴിലാളികൾ കണ്ടെത്താറുണ്ട്. പല രീതികളാണ് നമ്മൾ സ്റ്റാഫിംഗ് എന്ന ചാപ്റ്ററിൽ നമുക്ക് എന്ത് പഠിക്കാം. അപ്പം എന്താ ഇവിടെ മനസ്സിലാക്കി വെക്കുക, സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വേണ്ട ജീവനക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ് സ്റ്റാഫിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് പറഞ്ഞത് ഡയറക്റ്റിംഗ് ആണ്. ഡയറക്റ്റിംഗ് അല്ല, നിർദ്ദേശിക്കുക എന്നുള്ളത് പറയില്ല, വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക കേട്ടോ. അതായത് ജോലി നിർവഹണം കാര്യക്ഷമമാക്കുന്നതിന് കീഴ് ജീവനക്കാർക്ക് നേതൃത്വം നൽകുക, മേൽനോട്ടം വഹിക്കുക, ആശയവിനിമയം നടത്തുക, പ്രചോദിപ്പിക്കുക തുടങ്ങിയ പ്രധാന പ്രവർത്തനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അതായത് ഇതിൽ നിർദ്ദേശം നൽകുക, ഡയറക്റ്റ് ചെയ്യാൻ നമുക്കറിയില്ല. ഇപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, അതിന് ഇന്നതാണ്, എപ്പോഴാണ് ഈ ഷോട്ട്, ആരാണ് ചെയ്യേണ്ടത്. സിനിമയിൽ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില സിനിമകളിലെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചില ആൾക്കാർ ഡയറക്റ്റായിട്ട് കണ്ടവരുണ്ടാവും, ചില ആൾക്കാർ ഡയറക്റ്റായിട്ട് കാണാത്തവരുണ്ടാവും. പക്ഷേ നമ്മൾ സിനിമകളിലെ കണ്ടിട്ടുണ്ടാവും ഓരോ ഷോട്ട് ചെയ്യുന്നതും, അതുപോലെ തന്നെ ആരാണ് ചെയ്യേണ്ടതെന്നും എന്താണ് ഡയലോഗ് എന്നൊക്കെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കാറുണ്ട്, അല്ലേ. അത് നേരെ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നില്ല എങ്കിലും അവരിൽ അസോസിയേറ്റ് ഡയറക്ടർമാരുണ്ടാവും, അല്ലെങ്കിൽ അവർ അസിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരെന്തെങ്കിലും പറഞ്ഞു കൊടുക്കാറുണ്ട്, അല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇല്ല വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലേ. എപ്പോഴാണ് ഷോട്ട് എടുക്കേണ്ടത്, അല്ലെ, അതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങൾ എന്തുണ്ട്, ഇതേപോലെ എപ്പോഴാണ് ആരാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മേൽനോട്ടം വഹിച്ച് നമ്മളെന്ത് ചെയ്യുന്നു, എപ്പോഴാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആശയവിനിമയം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട്, അങ്ങനെ സംസാരിച്ചുകൊണ്ടോ ഒക്കെ നമ്മൾ കാര്യങ്ങൾ ആരാണ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതാണ് ഡയറക്റ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ മറ്റൊരു ഫംഗ്ഷനാണ്. അതുപോലെ തന്നെ കൺട്രോളിങ് നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലേ. സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന പ്രവർത്തനമാണ് കൺട്രോളിങ് അല്ലെങ്കിൽ ഇത് എന്ന് പറയുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നും ഇല്ലെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി തിരുത്തുന്നതുമാണ് കൺട്രോളിങ് അഥവാ നിയന്ത്രണത്തിൻ്റെ ധർമ്മമായിട്ട് പറയുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുക അല്ലേ. കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്തൽ നടപടികളാണ് മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, കൺട്രോൾ. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയട്ടെ, ഒരു ചെറിയ കൺട്രോളിങ് പറയട്ടെ. അപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പോകണം. അപ്പോൾ വണ്ടി എന്ത് ചെയ്തു, ഞാൻ കുറച്ചൊരു അശ്രദ്ധ ഉള്ളത് കൊണ്ട് വണ്ടി റോങ് സൈഡിലേക്ക് കയറി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മളെ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കൺട്രോൾ ചെയ്യാറുണ്ട് അല്ലേ. നമ്മളെ ഭാഗത്ത് നമ്മുടെ സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കൺട്രോൾ ചെയ്ത് നീക്കാറുണ്ട് അല്ലേ. അതെന്താണ്, അവിടുത്തെ ഒരു കൺട്രോളിങ് ആണ്. അതേപോലെ ബിസിനസ് സ്ഥാപനങ്ങൾ എന്തുണ്ടാവും, ഇതേപോലെ എന്തുണ്ടാവും, എങ്ങനെ ബിസിനസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും എന്തുണ്ടാവും, എന്തെങ്കിലും ഫാൾട്ടുകൾ കാണുന്നുണ്ടാവും. ആ ഫാൾട്ട് എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലിയർ ചെയ്യുന്നു അല്ലേ. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുന്നത്, നമുക്ക് നല്ല ചാർജ്, നമ്മളെ ഇലക്ട്രിസിറ്റി ചാർജ് അധികമായിട്ട് വരുന്നു. സാധാരണ അത്ര വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അല്ലെ കൺട്രോൾ മാനേജർമാർ എന്ത് ചെയ്യും, ഇതിങ്ങനെ എവിടെയാണ് ഇലക്ട്രിസിറ്റി കൂടുതൽ നഷ്ടപ്പെടുന്നത് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ നോക്കും അല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏതൊരു എൻജിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് ചെറിയ ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്. അപ്പോൾ അവിടെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുന്നു, അതിൻ്റെ മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു. ഇനി എവിടെയെങ്കിലും ബിസിനസ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവിടെ ബിസിനസ് കുറയാൻ കാരണം അല്ലേ. അപ്പോൾ അല്ലെ അവിടെ എന്തെങ്കിലും ടെൻഷൻ പ്രിഫറൻസിൽ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ പ്രൊഡക്റ്റിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവരിലേക്ക് ഇറക്കുന്നു അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ സെയിൽസ് വർദ്ധിക്കും, പ്രോഫിറ്റ് കൂടുതലല്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ ബിസിനസ് സ്ഥാപനത്തിന് എന്തുണ്ടാവും, ഇതേപോലെ പാളിച്ചകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൺട്രോളുകൾ വരുത്തേണ്ട ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കൺട്രോളുകൾ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, തിരുത്തൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത് മാനേജ്മെൻറ്റിൻ്റെ മറ്റൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അത് മറ്റൊരു ഭാഗമാണ് കോർഡിനേഷൻ പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിവിടെ മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ കേട്ടോ. മറ്റു ചാപ്റ്ററുകളിൽ നമ്മൾ എന്തിൻ്റെ അത് ചർച്ച ചെയ്യുന്നില്ല. ഇതെന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ തന്നെ പഠിച്ചു. ഇത് 6ാമത്തെ ധർമ്മമാണ്. ഇത് ഇവിടെ തന്നെ നമ്മൾ എന്ത് പഠിച്ചു പോകണം കേട്ടോ. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വ്യക്തികളുടെയും പ്രവർത്തനങ്ങളെ പൊതുലക്ഷ്യത്തെ മുൻനിർത്തി സംയോജിപ്പിക്കലാണ് കോർഡിനേഷൻ അഥവാ ഏകോപനം. അതായത് സ്ഥാപനത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. അതായത് എന്ത് ചെയ്യുക, എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുക, ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക അല്ലെ. സ്ഥാപനത്തിൻ്റെ പൊതുലക്ഷ്യത്തിലേക്ക് എല്ലാവരുടെ പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ കൊണ്ടുപോവുക. സ്ഥാപനത്തിന് ഒരു പൊതു ലക്ഷ്യം ഉണ്ടാവും. അതേപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും അല്ലേ. അങ്ങനെ ഓരോ ജീവനക്കാർക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും. ഓരോ ജോലി ചെയ്ത് തീർത്ത് അല്ലേ പോവുക എന്നുള്ളത് ഓരോ ലക്ഷ്യം ഉണ്ടാവും. ഈ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സ്ഥാപനത്തിൻ്റെ പൊതു ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. അതിന് വേണ്ട പ്രവർത്തനങ്ങളാണ് കോർഡിനേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങളിൽ കാതലായ ധർമ്മവും ഇത് തന്നെയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് ധർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധർമ്മം എന്ന് പറയുന്നത് കോർഡിനേഷനാണ്. എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി വെക്കാം. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, കോർഡിനേഷൻ്റെ സവിശേഷതകളാണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കോർഡിനേഷൻ. ഇവിടെ തന്നെ പഠിച്ചു പോകട്ടെ. അടുത്ത ചാപ്റ്ററുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇവിടെ കോർഡിനേഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെ തന്നെ പഠിച്ചു പോവുക കേട്ടോ. നമ്മൾ ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു വെച്ചാൽ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഗ്രൂപ്പുകളുടെയും പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കുന്നു അല്ലേ. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഓരോ വ്യക്തികളുടെയും ഓരോ ഗ്രൂപ്പുകളുണ്ടാവും സ്ഥാപനത്തിൽ. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യും, സംയോജിപ്പിച്ച് കൊണ്ടുപോകുക. സംയോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായി. അതായത് എന്ത് ചെയ്യുക, കൂട്ടി ഇണക്കി കൊണ്ടുപോവുക അല്ലേ. എല്ലാവരെയും എന്ത് ചെയ്യുക, ഒരുപോലെ കൊണ്ടുപോവുക എന്നുള്ളത്. എന്നുവെച്ച് പറഞ്ഞാൽ ഏകോപനം അല്ലേ. ഏകോപനം പ്രവർത്തനങ്ങളിൽ ഐക്യമുണ്ടാക്കുന്നു അല്ലേ. അതായത് ഈ കോർഡിനേഷൻ എന്തുണ്ടാക്കുന്നത്, നമ്മൾ പ്രവർത്തനങ്ങളിലേക്ക് എന്തുണ്ടാക്കുന്നുണ്ട്, ഒരു ഐക്യം ഉണ്ടാക്കുന്നുണ്ട്. ഐക്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഒരു അല്ലേ നമ്മൾ പറയും യൂണിറ്റി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു തുടർ പ്രക്രിയയാണ് അല്ലേ. കോർഡിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അല്ലേ, ബിസിനസ് സ്ഥാപനം എത്ര കാലം അവിടെ നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകണം അല്ലേ. ഒരു ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വ്യതിചലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഞാൻ എക്സാമ്പിൾ പറയട്ടെ. സ്ഥാപനത്തിന് പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്തു, ഒന്നങ്ങോട്ട് വ്യതിചലിച്ചു. പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത് മാനേജർമാർ മെയിൻറ്റെയിൻ ചെയ്തില്ല. അപ്പോൾ എന്തുണ്ടാകും, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തോന്നിയ രീതിയിൽ വർക്ക് ചെയ്യും. നമ്മുടെ സ്ഥാപനത്തിന് ലക്ഷ്യം നേടാൻ പറ്റുമോ, ഇല്ല. അപ്പോൾ എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം, കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതെന്താണ്, ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. എത്ര കാലം ബിസിനസ് സ്ഥാപനം അവിടെ നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം കോർഡിനേഷനും നിർബന്ധമാണ്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ എല്ലാ തലങ്ങളിലും ഏകോപനം അത്യാവശ്യമാണല്ലേ. ഓരോ ലെവൽസിലും എന്ത് വേണം, കോർഡിനേഷൻ ആവശ്യമാണ്. ടോപ്പ് ലെവലിലും ആവശ്യമാണ്, മിഡിൽ ലെവലിലും ആവശ്യമാണ്, ലോവർ ലെവലിലും ആവശ്യമാണ്. അതിന് താഴത്തെ എന്തൊക്കെ ലെവൽസ് ഉണ്ടോ അവിടെയൊക്കെ എന്താവശ്യമാണ്, കോർഡിനേഷൻ ആവശ്യമാണ്. അത് അതിൻ്റെ മറ്റൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്.
അപ്പോൾ തന്നെ ഏകോപനം കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നില്ല. സ്ഥാപനത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഏകോപനം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് വർക്ക് ചെയ്ത് പോകണം എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ടല്ലേ. സ്ഥാപനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ വർക്ക് ചെയ്ത് പോയാൽ നമുക്ക് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലെ. പ്രോഫിറ്റ് ഉണ്ടാക്കുക, മറ്റെന്തെങ്കിലും ആവട്ടെ, ബിസിനസ്സിന് പല ലക്ഷ്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം അല്ലേ? സ്ഥാപനം ഏകോപിച്ച് കൊണ്ട് മുന്നോട്ട് പോകണം അല്ലെ, ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചാണ് പോകേണ്ടത്. എല്ലാവരും പ്രവർത്തനം അതിലേക്ക് ഇങ്ങനെ പോകണം, നമ്മളെ ലക്ഷ്യത്തിലേക്ക് പോകണം അല്ലേ. അപ്പോൾ ഒരു തൊഴിലാളി, സ്ഥാപനത്തിൽ ഏറ്റവും താഴെക്കിടയിലെ തൊഴിലാളി, അയാൾക്ക് അന്നാന്ന് ഇല്ലേ ഒരു ഇത്ര പ്രൊഡക്ഷൻ നടത്തിയാൽ അയാൾക്ക് അന്ന് ഇത്ര കൂലി കിട്ടും അല്ലേ. ആ കൂലി കൊടുക്കുന്നില്ല, ആ കൂലി കിട്ടും എന്നുള്ള അയാളുടെ ലക്ഷ്യം. പക്ഷേ ഇത്ര പ്രൊഡക്ഷൻ നടക്കും എന്നുള്ളത് എന്താണ്? ബിസിനസ്സിൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ ആ ലക്ഷ്യം അല്ലേ, എല്ലാ ലക്ഷ്യങ്ങളും എന്തിലേക്കാണ് പോകുന്നത്? ബിസിനസ്സിൻ്റെ ആ ഒരു കോമൺ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. ഇതെങ്ങനെ ഇത്ര കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഇത്ര സെയിൽ ചെയ്യാം. അപ്പോൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് ലക്ഷ്യം അവിടെ നേടി അല്ലേ. പിന്നെന്ത് ചെയ്യുന്നു? സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇത്ര കച്ചവടം നടന്നു കഴിഞ്ഞാൽ ഇത്ര പ്രോഫിറ്റ് ആർക്ക് കിട്ടും? ബിസിനസ്സിന് കിട്ടും അല്ലേ. അത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ലക്ഷ്യവും നേടി. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ലക്ഷ്യം നേടി നിങ്ങൾ എന്ത് ചെയ്യുക അല്ലെ, എല്ലാം ഒരു കോമൺ ലക്ഷ്യത്തിലേക്കുള്ള രീതിയിൽ മുന്നോട്ട് പോകുക. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്ഥാപനത്തിൻ്റെ കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നുണ്ട് ഈ കോർഡിനേഷൻ എന്നുള്ള ഭാഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാനേജർമാരുടെയും പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ഏകോപനം അല്ലേ. എല്ലാ തലങ്ങളിലും എല്ലാ മാനേജർമാരുടെയും ഒരു പ്രധാന ഉത്തരവാദിത്തമാണ് എന്ത്? ഏകോപനം. കാരണം അതന്നെ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്, അത് ഏകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ. എല്ലാവരെയും ഇല്ല കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഒരു മാനേജറെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ്. കുറേ ആൾക്കാരുണ്ടാവും, ആ ആൾക്കാരെല്ലാം എന്ത് ചെയ്യണം? കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. എല്ലാവരെയും ഒരേപോലെ, എല്ലാവരെയും ഒരേ രീതിയിൽ നോക്കി എന്ത് ചെയ്യണം? അവരുടേതായ രീതിയിലൊക്കെ നോക്കിക്കൊണ്ടെന്ന് അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ബിസിനസ്സിൻ്റെ മാനേജർമാരുടെ പ്രധാന കാര്യം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ അതൊരു ബോധപൂർവമായ പ്രക്രിയ എന്ന ഭാഗം പറയുന്നുണ്ട്. അതായത് എന്താണ് കോർഡിനേഷൻ? എന്താണ്? ഒരു ബോധപൂർവമായ പ്രക്രിയയാണ്. അബോധാവസ്ഥയിൽ ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ സ്വമേധയാ ഉണ്ടായി വരുന്നില്ല ഈ ഏകോപനം. നമ്മൾ ചെയ്തിട്ട് തന്നെയാണ് എന്തുണ്ടാവുന്നത്? ഏകോപനം ഉണ്ടാവുന്നത് അല്ലേ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ ആ ഓരോ ഇപ്പോൾ നമ്മൾ ടോപ്പ് ലെവൽ മാനേജേഴ്സിൻ്റെ ഏകോപനം എങ്ങനെയാണ് അല്ലേ? മിഡിൽ ലെവൽ മാനേജേഴ്സിന് എന്ത് ചെയ്യുക? ഏകോപിച്ച് അല്ലേ അങ്ങനെ മുന്നോട്ട് പോവുക അല്ലേ. അതുപോലെ തന്നെ ലോവർ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഏകോപനം എങ്ങനെയാണ്? ആരാ ചെയ്യുക? ഈ മിഡിൽ ലെവൽ മാനേജേഴ്സാണ് ചെയ്യുക. ലോവർ ലെവൽ മാനേജേഴ്സിനെ ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണം? ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എന്തുണ്ട്? ഇങ്ങനെ ഏകോപനം ഉണ്ട്. അതെന്താണ്? ഓരോരുത്തർ ചെയ്തിട്ട് തന്നെയാണ് എന്തുണ്ടാവുന്നതും? ഏകോപനം സാധ്യമാകുന്നത് കേട്ടോ. അതാണ് അവിടുത്തെ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് കോർഡിനേഷൻ്റെ പ്രധാനം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. കോർഡിനേഷൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആയിട്ട് പറയുന്നത്, ഒന്നാമത് നമ്മൾ നോക്കുക, അവിടെ പഠിച്ചു പോകണം ഏകോപനം പിന്നെ പറയുന്നില്ല നമ്മളോട് പറഞ്ഞല്ലോ. ഒന്നാമത് ഭാഗം പറയുന്നത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. സ്ഥാപനത്തിൻ്റെയും തൊഴിലാളികളുടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട് അല്ലേ. ശരിയായ ഏകോപന സ്ഥാപനത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മൾ ശരിക്കും ഒരു മാനേജർ നല്ല രീതിയിൽ ഏകോപിച്ചു കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ, എല്ലാവരെയും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യും? സ്ഥാപനത്തിൻ്റെയും ആളുകളുടെയും ഒക്കെ കാര്യക്ഷമത വർദ്ധിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ തന്നെ കാര്യക്ഷമത കൊണ്ട് ഉദ്ദേശിച്ച് മനസ്സിലായി, അതായത് അവരുടെയൊക്കെ അല്ലേ വർക്ക് അല്ലേ, അതായത് സ്ഥാപനത്തിൻ്റെ വർക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യും? നല്ല ഉഷാറാവും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ലക്ഷ്യങ്ങളുടെ സംയോജനം അല്ലേ. ഒരുപാട് ലക്ഷ്യങ്ങൾ, ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരുപാട് തൊഴിലാളികളുടെയും ഒരുപാട് മിഡിൽ ലെവൽ സൂപ്പർവൈസർമാരുടെയും ഒക്കെ ലക്ഷ്യങ്ങൾ സംയോജിപ്പിച്ചിട്ടാണ് എന്തുണ്ടാകുന്നത്? കോർഡിനേഷൻ സാധ്യമാവില്ല. സ്ഥാപനത്തിലെ ഗ്രൂപ്പുകളുടെയും ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വ്യക്തികളുടെയും വ്യത്യസ്തമായ ലക്ഷ്യങ്ങളുടെ ലക്ഷ്യങ്ങളെ സംയോജിപ്പിക്കുന്നതാണ് ഏകോപനത്തിലൂടെയാണ്. അപ്പോൾ മനസ്സിലാക്കി വെക്കുക, എന്ത് ചെയ്യണം? സ്ഥാപനത്തിൻ്റെ ഒരുപാട് വ്യക്തികളുണ്ടാകും, ഗ്രൂപ്പുകളുണ്ടാകും, ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാകും. ഇതൊക്കെ ഒന്നായി പോകുന്നത് എങ്ങനെയാണ്? ഈ കോർഡിനേഷൻ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഇതൊക്കെ ഒരു രീതിയിൽ പോകുന്നത് എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കി. അതായത് മനസ്സിലാക്കി വെക്കാം, സ്ഥാപനത്തിലെ ഗ്രൂപ്പുകളുടെയും ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വ്യക്തികളുടെയും അല്ലേ. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ പറഞ്ഞു, ഗ്രൂപ്പുകളെ പറയുന്നു, വ്യക്തികളെ പറയുന്നു അല്ലേ. വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ സംയോജിപ്പിക്കുന്നത് ഏകോപനത്തിലൂടെയാണ് അല്ലേ. അവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ പറയാം വ്യക്തികളെടുക്കുകയാണെന്നുണ്ടെങ്കിലോ ആ വ്യക്തികൾക്ക് എന്തുണ്ടാവും? ഒരു ലക്ഷ്യം ഉണ്ടാവില്ലേ വ്യക്തികൾക്ക് അല്ലേ. വൈകുന്നേരം വരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്ര സമയം വരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇത്ര ശമ്പളം കിട്ടും, അല്ലെങ്കിൽ ഇത്ര സാലറി കിട്ടും, അല്ലെങ്കിൽ ഇത്ര വേജ് കിട്ടും അല്ലേ. ആ വേജ് കിട്ടുക എന്നുള്ളതാണ് തൊഴിലാളികളുടെ ലക്ഷ്യമെങ്കിലും
ഇത്ര വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം അവിടെ നടക്കുന്നത് അല്ലേ. അവിടെ സ്ഥാപനം ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത്ര വർക്ക് അവിടെ നടന്നു കഴിഞ്ഞാൽ സ്ഥാപനത്തിൽ അടുത്ത വർക്കിലേക്ക് പോവാം. അല്ലേ, എത്ര പ്രൊഡക്ഷൻ നടന്നു വിചാരിച്ചോ, അത്ര പ്രൊഡക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഇത്ര സെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം നടത്താം അല്ലേ. അങ്ങനെ തൊഴിലാളിയുടെ ലക്ഷ്യം നേടുന്നതിലൂടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം എന്ത് ചെയ്യുന്നുണ്ട്, നേടാൻ പറ്റുന്നുണ്ട് അല്ല. അങ്ങനെ ഒരു തൊഴിലാളി ഇത്ര പ്രൊഡക്ഷൻ നടത്തുന്നു, അങ്ങനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര തൊഴിലാളികളുണ്ടോ അവരൊക്കെ എന്ത് ചെയ്യുന്നു, ഓരോ ജോലിയിലെ അവർ ഇത്രയും പ്രൊഡക്ഷൻ നടത്തുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ മൊത്തം ജോലികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, സ്ഥാപനത്തിൻ്റെ മൊത്തം ലക്ഷ്യം നേടാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ലക്ഷ്യങ്ങളുടെ സംയോജനമാണ് എന്ത്, കോർഡിനേഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾക്ക് ആധാരം എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് എന്നതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളൊരു ഭാഗമാണിത് ഈ കോർഡിനേഷൻ എന്ന് പറയുന്നുണ്ട് അല്ലേ. മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമമായ സംയോജനത്തെ മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത സംയോജനത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ചിന്ത, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തുള്ളത്, മാനേജ്മെൻറ്റിൻ്റെ കാര്യക്ഷമതയും ഉണ്ടാവുന്നത് അല്ലേ. അതായത് എല്ലാവരും ഒന്നാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് പോയാൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യവും നമ്മളെ ലക്ഷ്യമൊക്കെ നേടാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ അവിടെ നല്ല മാനേജ്മെൻറ്റ്, അങ്ങനെ ചിന്ത ഉണ്ടാക്കിയെടുക്കുന്ന ആരാണ്, മാനേജർമാരാണ് അല്ലേ. അതുതന്നെയാണ് കോർഡിനേഷൻ അല്ലേ. ആ ഒരു ചിന്താഗതിയിലൂടെ എന്ത് ചെയ്യുന്നു, നമ്മൾ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യവും തൊഴിലാളിയുടെ ലക്ഷ്യമൊക്കെ നേടുന്നു അല്ലേ. ആ ചിന്തയാണ് നമ്മൾ പറയുന്നത് കോർഡിനേഷനായിട്ട് പറയുന്നത് അല്ലെ. മാനേജ്മെൻറ്റിൻ്റെ കാതലായ അല്ലെങ്കിൽ എസെൻസ് അല്ലെ, കാതലായ ധർമ്മവും കോർഡിനേഷനാണ് എന്ന് പറയുന്നുണ്ട്. അതായത് മാനേജ് ചെയ്യാന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഏത് തന്നെയാണ്, കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കൂടുതലായിട്ടും പറയുന്നത്. ഈ കോർഡിനേഷൻ വരുന്ന സമയത്ത് മറ്റ് മാനേജ്മെൻറ്റിൻ്റെ മറ്റ് ഫങ്ഷൻസുകളൊക്കെ അതിനകത്ത് ഉണ്ട് എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് സ്പെഷ്യലൈസേഷൻ അല്ലേ. സ്പെഷ്യലൈസേഷൻ സാധ്യമാകുന്നത് എങ്ങനെയാണ്, കോർഡിനേഷനിലൂടെയാണ്. സ്പെഷ്യലൈസേഷൻ സ്ഥാപനത്തിലെ വിവിധ സ്പെഷ്യലിസ്റ്റ് മാനേജർമാരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു അല്ലേ. അതായത് നമുക്ക് ഓരോ സ്പെഷ്യലൈസ്ഡ് ആയ മാനേജർമാരുണ്ട്. അപ്പോൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മാനേജർ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ മാനേജർ ഉണ്ടാവും. പർച്ചേസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മാനേജർ ഉണ്ടാവും. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മാനേജർ ഉണ്ടാവും അല്ലേ. ഇങ്ങനെ ഓരോ മാനേജർമാർക്കും അവരുടെ സ്പെഷ്യലൈസേഷൻ സാധ്യമാവുന്നത് എങ്ങനെയാണ്, കോർഡിനേഷൻ ഉള്ളത് കൊണ്ടാണ് അല്ലേ. അതായത് കോർഡിനേഷനൊന്നും ഇല്ല, അതായത് ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും ഇല്ല, അങ്ങനെയാണ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിൻ്റെ ആവശ്യമില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്മാരുണ്ടാവില്ല അല്ല, അങ്ങനെ ആളുകളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആളുകൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോപ്പ് ലെവൽ മാനേജേഴ്സിന് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ സെയിൽസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് ആരോടാ ചോദിക്കുക, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജറോടാ ചോദിക്കുക അല്ലേ. ആ മാനേജർക്ക് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ സെയിൽസിലെ കാര്യങ്ങളൊക്കെ ആരാണോ നടത്തുന്നത് അയാൾ ചോദിച്ചറിഞ്ഞിട്ട് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജർ അറിയും. എന്നിട്ട് എന്തെങ്കിലും ടോപ്പ് ലെവൽ മാനേജറിനെ അറിയിച്ചു കൊടുക്കും അല്ലേ. അങ്ങനെ സ്പെഷ്യലൈസേഷൻ സാധ്യമാവുന്നത് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്നും അവിടെ ഒരു തലവനുണ്ട് എന്നും അല്ലെ. അങ്ങനെ സ്പെഷ്യലൈസേഷൻ സാധ്യമാവുന്നത് എന്തുകൊണ്ടാണ്, കോർഡിനേഷൻ ഉള്ളതുകൊണ്ട്. കാരണം കോർഡിനേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് അല്ലേ, ഓരോ ഭാഗത്തും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഓരോ മാനേജർമാരുണ്ടാവും. അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത് അല്ലേ. അങ്ങനെ സ്പെഷ്യലൈസേഷനും കോർഡിനേഷനും ഒക്കെ സാധ്യമാവുന്നത് എങ്ങനെയാണ്, അല്ലേ, കോർഡിനേഷൻ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കാം. നെക്സ്റ്റ് പറയുകയാണ് മാനുഷിക വിഭവങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. അതായത് വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് തൊഴിലാളികൾക്ക് അവരുടേതായ മൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് ചില സ്ഥാപനങ്ങളിലൊക്കെ അല്ലേ പട്ടികളെ പോലെ ജോലി ചെയ്യിക്കുന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അല്ലെങ്കിൽ മറ്റ് പല രീതിയിൽ പറയാറുണ്ട് ആളുകൾ അല്ലെ. പല കോലത്തിലാണ് ജോലി ചെയ്യിക്കുന്നത്, ടൈമിംഗ് ഇല്ല, പല കോലത്തിലാണ് അല്ലേ, ഓവർ ടൈം ഡ്യൂട്ടിയാണ്, ഓവർ ടൈമിനുള്ള സാലറി തരുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു രീതിയിൽ ഒരു പരിധി വരെ ഒഴിവാക്കാൻ എങ്ങനെ സാധിക്കുന്നുണ്ട്, ഈ കോർഡിനേഷൻ ഉള്ളത് കൊണ്ട് സാധിക്കുന്നുണ്ട്. അതായത് കോർഡിനേഷൻ ഉണ്ടാകുന്ന സമയത്ത് അല്ലേ, നമുക്ക് പറയുമ്പോൾ ഞാനൊരു ലോവർ ലെവലിൽ ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇത്ര ടൈമാണ് എൻ്റെ ഒരു വർക്കിംഗ് ടൈം, അതിൻ്റെ ഉള്ളിൽ ഇത്ര കാര്യങ്ങൾ ഞാൻ ചെയ്യണം. ഞാൻ അതിലേറെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓവർ ടൈം ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, അതിന് ഓവർ ടൈമിൻ്റെ വേണം, എനിക്ക് പേയ്മെൻറ്റ് ലഭിക്കുകയും വേണം അല്ലേ. അത് ലഭിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് ആരോട് പറയാം, എൻ്റെ സൂപ്പർവൈസറോടോ അല്ലെങ്കിൽ എൻ്റെ മേളിലുള്ള ആരാണുള്ളത് അയാളോട് എനിക്ക് എന്ത് ചെയ്യാം, പറയാം അല്ലേ. അങ്ങനെ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എല്ലാ സൂപ്പർവൈസർ എന്ത് ചെയ്യും, അത്
ആരോടാണല്ലോ ഇപ്പോൾ ലോവർ ലെവൽ മാനേജർ സൂപ്പർവൈസർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അത് മിഡിൽ ലെവൽ മാനേജർമാരെ അറിയിക്കും. മിഡിൽ മാനേജർമാർ എന്ത് ചെയ്യും അതിൻ്റെ വേണ്ട നടപടികൾ എടുക്കാൻ പറ്റുമെങ്കിൽ അവരെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ മിഡിൽ ലെവൽ മാനേജേഴ്സ് എന്ത് ചെയ്യും ടോപ്പ് ലെവൽ മാനേജേഴ്സിനെ അറിയിക്കും ഇന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇത്ര വർക്ക് ടൈം ഉള്ളത് കൊണ്ട് ഇത്രയും ഓവർ ഡ്യൂട്ടികൾ ഓരോ തൊഴിലാളിയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് അവരുടേതായ പേയ്മെൻറ്റ്സുകൾ അവർ ആവശ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അവർ അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും മാനുഷിക ബന്ധങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും അവർ തീരുമാനങ്ങൾ എടുക്കുന്ന ഭാഗത്ത് കോർഡിനേഷൻ ഉള്ളത് കൊണ്ട് സാധ്യമാവും. ഇല്ലെങ്കിലോ ഇപ്പോൾ ഒരു സൂപ്പർവൈസർ ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ലേ അതാരും അറിയൂല അല്ലേ. അപ്പോൾ എന്ത് ചെയ്യും ഇങ്ങനെ ടോപ്പ് ലെവൽസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും നമുക്ക് നമ്മളെ ആവശ്യങ്ങളും കാര്യങ്ങളും അവരെ അറിയിക്കാൻ പറ്റുള്ളൂ. അവരിലൂടെ എന്ത് ചെയ്യുക അത് തീരുമാനങ്ങൾ എടുക്കുകയേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ മാനുഷിക ബന്ധങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതലായ ബന്ധങ്ങൾ പുലർത്താൻ ബന്ധങ്ങൾ നൽകണം അല്ലെങ്കിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം കോർഡിനേഷൻ ആവശ്യമാണ്. ഏകോപനം തന്നെ അതായത് കോർഡിനേഷൻ ആവശ്യമാണ് എന്ത് ചെയ്യുന്നത് മനസ്സിലാക്കുക. കോർഡിനേഷനും അതുപോലെ അതിൻ്റെ പ്രാധാന്യവും അതുപോലെ തന്നെ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യുക എല്ലാവരും കൂടെ കേൾക്കുക, 1-2 പ്രാവശ്യം എന്ത് ചെയ്യുക കേൾക്കുക, നോട്ട് എന്ത് ചെയ്യുക അതിൽ നിന്ന് മേക്ക് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യുക ഇതിനും കൂടുതലായിട്ടുള്ള വലിയ വൈഡായ നോട്ട് ആവശ്യമില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം പഠിച്ചു പോകണം. മിനിമം എന്തെങ്കിലും അല്ലേ ഈ 1ാമത്തെ ചാപ്റ്ററിലെ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടെങ്കിലും നിങ്ങൾ പഠിച്ചു പോകണം. എന്നാലും 1ാമത്തെ പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അതിലും കൂടുതൽ കാര്യങ്ങളുണ്ട്, പക്ഷേ നമുക്ക് അതൊന്നും എത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അതുകൊണ്ടൊന്നും നോക്കിയിട്ടില്ല. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് എന്ത് ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം ഷെയർ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ക്ലാസ് ഉപകാരപ്രദമാകുന്നത് എന്ത് ചെയ്യുന്നു ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ എന്ത് ചെയ്യും നന്നായിട്ട് പഠിച്ച് പോകണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഈ ചാപ്റ്ററിൽ എല്ലാ ചാപ്റ്ററിൽ ഞാൻ എടുക്കുന്നത്. ഒക്കെ എന്ത് ചെയ്യുന്നത് നിങ്ങൾ മിനിമം ഇതെങ്കിലും നോക്കി പോകണം, അല്ലെങ്കിൽ തീരെ വിവരം ഇല്ലാണ്ടായി പോകും, ഒന്നും എഴുതാൻ പറ്റാതെ ഒരു അവസ്ഥയായി പോകും കേട്ടോ. അപ്പോൾ എന്തൊക്കെ നോക്കി വെക്കാം. ഓക്കെ, താങ്ക് യു ഫോർ യുവർ വാച്ചിങ്.